என்னென்ன மீன் இருக்கும்? ஜிலேபி இப்பதான் கொண்டு விட்டுக்கறாங்க. இல்லனா இதுல மீன் இருக்காது. இருக்காதா? தண்ணி இருக்காது. ഇത് പിടിച്ച് നിങ്ങൾ என்ன பண்ணுவீங்க? 1.5 മണിക്കൂറത്തെ സഫാരിയാണ്. അതിൽ നമുക്ക് കാണാനുള്ള വെച്ചാൽ കാട്ടിനുള്ളിൽ കൂടി ജസ്റ്റ് നമസ്കാരം. ബി എക്സ്പ്ലോറിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് ആനമല ടൈഗർ റിസർവിലേക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ആർച്ചായിട്ടുള്ള റോഡിന് നടുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും ഇങ്ങനെ പുളിയുടെ മരം കൊണ്ട് നാച്ചുറൽ തന്നെ തീർത്ത് കഴിഞ്ഞാൽ ഒരു ആർച്ചാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. നല്ല അടിപൊളി ലുക്ക് ആയതുകൊണ്ട് അപ്പോൾ ഏതായാലും വീഡിയോയിൽ സ്റ്റാർട്ടിങ് നമുക്ക് ഇൻട്രോ എവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ അച്ഛനും അമ്മയ്ക്ക് വന്നിട്ടുണ്ട്. അവരുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ആ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഒരു ദിവസത്തെ അതായത് ഒരു 1 day ട്രിപ്പ് നമ്മളൊന്ന് പോകാൻ വേണ്ടി പോയത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് സ്ലിപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ടോപ്പ് സ്ലിപ്പിൽ പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ആനമല ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ടോപ്പ് സ്ലിപ്പിലേക്ക് ഫസ്റ്റ് ടൈമാണ്. ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ കോവിഡിൻ്റെ സമയത്തായതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു ദിവസം നമ്മളിപ്പോൾ നേരെ അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ടോപ്പ് സ്ലിപ്പിലത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളും നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനുമാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിലുള്ളത്. അപ്പോൾ ഈ ചാനൽ ആരെങ്കിലും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അവസാനം വരെ കാണാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കമോ. ഒരു കേക്ക് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്നും സെറ്റാണ്. നമ്മളെ സെലിബ്രേഷൻ തന്നെ വാങ്ങിച്ചത്. ഇതും ഇതിൻ്റെ ഭയങ്കര സെലിബ്രേഷനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാച്ചുറൽ കേക്ക് കട്ടിക്കാന്നല്ലേ? നാച്ചുറൽ ആയിട്ടുള്ള എന്നതിന് പറയല് വീട്ടിലല്ല, ഫോറസ്റ്റ് അതെടുത്ത് കളാ. ഇന്ന് സംഭവം കേക്കാ. ഇന്ന് ഇതിലേ പരിപാടി വേഗം കെട്ടിയതാ വേഗം തിന്നാ. അത് ചളഞ്ഞു പോയി. അപ്പൊ ഇത് നമ്മള് പിന്നെ അമൃതസരബിലെ സെലിബ്രേഷൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്നലെ തന്നെ രാത്രി തന്നെ വാങ്ങിച്ചതാണ്. രാത്രി അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവുകയാണേ. ഹാപ്പി ആനിവേഴ്സറി ടു യു, ഹാപ്പി ആനിവേഴ്സറി ടു യു, ഹാപ്പി ആനിവേഴ്സറി ഹാപ്പി ആനിവേഴ്സറി ടു യു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ സമയം ഇതാ കറക്റ്റ് ഇപ്പോൾ 7:10 അപ്പോൾ ഇനി നമുക്ക് മെല്ലെ വിടാം. ഇനി നേരെ 7:30 ഒരു 8 o'clock ആകുമ്പോഴേക്കും നമുക്ക് ആനമല ടൈഗർ റിസർവിൽ എത്തണം, ഉള്ളിലെത്തണം, ടോപ്പ് സ്ലിപ്പ്.
ആനമല എത്തിയിട്ടുണ്ട്. ആനമലയിൽ ഇപ്പോൾ അതാ ഗൗരികൃഷ്ണ ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാനിതാ ചായ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ചായ? അടിപൊളിയാണ്. നല്ല പൊങ്കലും നീ അതിന് പൊങ്കലല്ലേ? പൊങ്കൽ. ഓക്കെ. ഇപ്പോൾ നമ്മളിതാ ആനമല ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റാണിത്. തമിഴ്നാട് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അതിന് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൽ പോകുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് നമ്മളെ വണ്ടി അവിടെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഒരാൾക്ക് 30 രൂപയാണ് എൻട്രി ഫീസ് പെർ ഹെഡ്. അതുമാതിരി വണ്ടിക്ക് 50 രൂപയാണ്. അപ്പോൾ ടോട്ടൽ 200 രൂപയാണ് കേട്ടോ. പിന്നെ അതുമാതിരി ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം ഒരു 15 കിലോമീറ്റർ നമുക്കിതിന് ഉള്ളിലേക്ക് പോകാനുണ്ട്. ആ 15 കിലോമീറ്ററിൽ എവിടെയും വണ്ടി നിർത്താൻ പാടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ചെക്ക് പോസ്റ്റ്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ രാവിലെ 7 മണി തൊട്ടിട്ട് വൈകുന്നേരം 4 മണി വരെ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുക. എക്സിറ്റ് ചെയ്യുന്നതിന് സമയം കുറച്ചുകൂടി ഉണ്ട്. തിരിച്ച് 6 മണി വരെ നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നതിന് വരാൻ പറ്റും. ഹിൽ ട്രൈബ്സ് ആൻഡ് കോപ്പറേറ്റീവ് മാർക്കറ്റ് തുണക്കടവ്. ഇവിടെ ഈ ചിലപ്പോ പണിക്കാരെല്ലാം ഉണ്ടാവില്ലേ? ഇവിടെ ലോക്കലായിട്ട് ഉണ്ടാവില്ലേ? ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വണ്ടി വെക്കണമെന്നാ എല്ലാം പോകണം, നേരെ പോകണമെന്നാ? ഇവിടെ ഒരു സെക്കൻഡ് സൈഡ് ആക്കി നോക്കട്ടെ. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആനമല ടൈഗർ റിസർവിൻ്റെ ടോപ്പ് സ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോറസ്റ്റ് റേഞ്ചിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ സെൻറ്റർ കാണാൻ പറ്റും. അല്ല, നല്ല അടിപൊളി ഒരു പച്ചക്കുന്ന് കണ്ട. അപ്പോൾ ഇതാണ് വണ്ടി പാർക്ക് ചെയ്യാനും
ഇവിടെയാണ് ഇൻഫർമേഷൻ സെൻറ്റർ ഉള്ളത്. ആ ഇൻഫർമേഷൻ സെൻറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ജീപ്പ് സഫാരിയും പിന്നെ വാൻ സഫാരിയും നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അതുപോലെ റിക്രിയേഷന് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഫർമേഷൻ സെൻറ്ററിൽ മെയിനായിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് തമിഴ്നാടിൻ്റെ ഡിവിഷനാണ്. ആനമല ടൈഗർ റിസർവിൻ്റെ തമിഴ്നാട് ഡിവിഷനാണ്. ഇതിൻ്റെ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ, ഈ റോഡിൽ കൂടെ നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള ബോർഡർ വരും. അപ്പോൾ കേരള ബോർഡറിൻ്റെ നമ്മളെ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള കേരള ബോർഡറാണത്. അപ്പോൾ ആ സൈഡിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റും. അവിടെ ഇതുപോലെ തന്നെ ഒരു ജീപ്പ് സഫാരിയും വാൻ സഫാരിയും നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7 മണിക്കാണ് ആദ്യത്തെ വാൻ അല്ലെങ്കിൽ ജീപ്പ് സഫാരി ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 2 മണിക്കൂർ ഇടവിട്ടിട്ടാണ്. ഇപ്പോൾ 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതുള്ളത് പിന്നെ ഇപ്പോൾ 10 മണിക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് 12 മണിക്ക്, അങ്ങനെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ നീളുന്ന ജീപ്പ് സഫാരിയാണെന്നുള്ളത്. എന്താ സോ വണ്ടി നമുക്ക് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ നേരെ റിസപ്ഷനിൽ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആർച്ച് കേട്ടിട്ടുണ്ട്. സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ആർച്ചാണ്. സോ ഇവരുടെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്. റിസപ്ഷൻ കൗണ്ടറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനുള്ള ഇതുണ്ട്, ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ താരിഫ് വന്നു കഴിഞ്ഞാൽ പെർ ഹെഡിന് 250 രൂപയാണ്. പിന്നെ ജീപ്പ് മൊത്തമായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3000 രൂപയാവും ജീപ്പിന്. അതിൽ മാക്സിമം 8 പേരെ വരെ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ ടൈമിങ് കാര്യങ്ങൾ ഏകദേശം ഉണ്ടോ. വെഹിക്കിൾ സഫാരിക്ക് 7 മണി ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് 10 മണിക്ക്, 12 മണിക്ക്, 2 മണിക്ക്. സോ ലാസ്റ്റ് ഇത് നമുക്ക് 2 മണിക്കാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 9 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഒരു ചെറിയൊരു കൺഫ്യൂഷനിലാണ്. അതായത് നമ്മൾ തമിഴ്നാട് റേഞ്ചിൻ്റെ ജീപ്പ് സഫാരിയിൽ പോകണോ അല്ല 2 കിലോമീറ്റർ കൂടെ പോയിട്ട് നമ്മൾ പറമ്പിക്കുളത്തു നിന്നുള്ള ജീപ്പ് സഫാരിയിൽ പോകണോ എന്നുള്ള ഒരു ചെറിയ കൺഫ്യൂഷനിലാണുള്ളത്. ഈ ഒരു ബോർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. അതായത് നമ്മളിവിടെ കൊടുക്കുന്ന ഫീസും കാര്യങ്ങളൊക്കെ അവർ യൂസ് ചെയ്യുന്നത് ട്രൈബൽ പീപ്പിളിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. യെസ്. അപ്പോൾ എനിക്ക് കുറേ ഡൗട്ട് ഉണ്ടെന്ന് പറയുന്നതല്ല. എന്നാ ഡൗട്ട്? ആനനെ കാണാൻ പറ്റുമോ? ആനനെ കാണാൻ പറ്റുമോ? ആന അല്ലാടാ, അന്ന് എന്നാ ഇപ്പം കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. നല്ല ആനമല ടൈഗർ റിസർവിൻ്റെ ആ പുലിയുടെ കണ്ണ് നല്ല അടിപൊളി കണ്ണാണ്. നമ്മളെ തന്നെ നോക്കുന്നതല്ലേ. അതുപോലെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം നോക്കി കഴിഞ്ഞാൽ ട്രൈബൽസ് കുറേ പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ വേജസിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് കിട്ടുന്ന ഫീസ് ഇനത്തിൽ അവർ നമ്മുടെ നിന്ന് കളക്ട് ചെയ്യുന്ന അമൗണ്ടിൽ അതിന് വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണല്ലേ. ഇത് ട്രൈബൽ മ്യൂസിയമാണ്. അപ്പോൾ ആനമല ടൈഗർ റിസർവിൻ്റെ കീഴിലുള്ള ഒരു മ്യൂസിയമാണിത്. അപ്പോൾ പെർ ഹെഡിന് ഇവിടെ 10 രൂപയാണ് ചാർജ് ഉള്ളത് കേട്ടോ. അതായത് ഈ ടൈഗർ റിസർവിൽ നമുക്ക് കാണുന്ന ടൈഗർ റിസർവിനെ കുറിച്ചും അവിടെയുള്ള അതായത് നമുക്ക് കാണാൻ പറ്റുന്ന സസ്യങ്ങളും പ്രധാനപ്പെട്ട ജന്തുവകകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഇന്ത്യയിലത്തെ മൊത്തം ടൈഗർ റിസർവിൻ്റെ മൊത്തം ഭൂപടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കലക്കാട് തമിഴ്നാട്ടിലുള്ള ടൈഗർ റിസർവ് തൊട്ടിട്ട് നമ്മളെ പ്രധാനപ്പെട്ട എല്ലാ ടൈഗർ റിസർവ്സും നമുക്കിത് ഒരേ ഭൂപടത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഇത് തമിഴ്നാട്ടിലത്തെ
വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ബേർഡ് സാങ്ച്വറീസും അതുപോലെ നാഷണൽ പാർക്കിൻ്റെയും ടോട്ടൽ ഡീറ്റെയിൽസാണ്. പ്രൊട്ടക്റ്റഡ് ഏരിയാസാണ് തമിഴ്നാട്ടിലത്തെ. ഇവിടെ വർക്ക് ചെയ്യുന്നതും ഇവിടെ ആദിവാസികൾ നമുക്ക് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. വലിയൊരു കാട്ടുപോത്തിൻ്റെ തലയുണ്ട്. തവള കെട്ടി വെച്ച് നോക്കറ എങ്ങനെ കെട്ടി വെച്ചിട്ട് പിന്നെ മീനെല്ലാം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഒരു അടിപൊളി ഒറിജിനാലിറ്റി കണ്ടത് നോക്കി. ഇത് രസമല്ലേ? നല്ല ദുഃഖമുണ്ടത്. ശരിക്കും പേടിയാണല്ലേ. നല്ല ഉപ്പിലിട്ട് ഇത് മുള്ള അല്ല, ഇന്ത്യൻ ഹെഡ് ഹോഗ്. പാപ്പ ഹായ് കൈ കൊടുத்துருங்க. കൈ ഹായ്. உங்கள் பேர் என்னக்கா? தெரியலங்கண்ணா, அது அவங்க அம்மா அம்மா வந்துருச்சு. மட்டும் வந்து ரசல்ல. ബൈ. അപ്പോൾ നമ്മളിപ്പം വാൻ സഫാരിക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് 250 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളെ പറമ്പിക്കുളം, അതായത് കേരള ബോർഡർ വരെ നമുക്കൊന്ന് ജസ്റ്റ് പോയിട്ട് വരാം. സമയം ഇപ്പോൾ ഏകദേശം 9:15 അപ്പോൾ 9:45 10 മണിക്കാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 9:45 ആ സമയമാകുമ്പോൾ എത്തിയാൽ മതി. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് പറഞ്ഞാൽ നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ നേരെ പറമ്പിക്കുളത്തേക്ക്. അത് മേലെ കാണുന്നത് കോട്ടേജസ് ആണ്. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം. അപ്പോൾ രാത്രി നമുക്കിവിടെ വന്നിട്ട് സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ തന്നെ റിസോർട്ട്സാണ്. ബൈസൺ ഹൗസ്. വുഡൻ കോട്ടേജസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. 2 സൈഡിലും, ഈ റോഡിൻ്റെ 2 സൈഡിലും നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാ സംഭവങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് തന്നെ ഇവിടത്തേക്ക് വരാൻ വേണ്ടി പറ്റും. അതേപോലെ രാവിലെയുള്ള ട്രിപ്പ് രാവിലെ 7 മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ തലേന്ന് നമ്മൾ വന്നിട്ട് റൂം ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ രാവിലത്തെ ട്രിപ്പ് പോലും പോകാനും എളുപ്പമാണെന്ന് വെച്ചാൽ ആ ഒരു ബോർഡർ നമുക്ക് അവിടെ സൈഡിൽ നമുക്ക് തുറന്നു തരുന്നത് തന്നെ 7 മണിക്കാണ്. അപ്പോൾ അവിടെ 7 മണിക്ക് എത്തുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അപ്പോൾ രാത്രി സ്റ്റേ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ട്രിപ്പിൽ തന്നെ പോകാൻ പറ്റും. ഈ രാവിലത്തെ ട്രിപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ജംഗിൾ സഫാരിയിൽ എന്തെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുക. എന്തായാലും നമ്മളിപ്പോൾ 10 മണിയത്തെ ഇതിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. വെൽക്കം ടു കേരള. ആനപ്പാടി പറമ്പിക്കുളം 22 കിലോമീറ്റർ. ഓക്കെ. പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ എൻട്രൻസ് ആണ് ഇത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഫുൾ കേരളയാണ്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു സ്ഥലത്ത് നമ്മൾ വീണ്ടും വണ്ടി രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമുണ്ട്. ഇതേപോലെ ഇൻഫർമേഷൻ സെൻ്ററാണത്. അപ്പോൾ ആ ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പോകാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, സഫാരിയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഒരാൾക്ക് 30 രൂപ, വണ്ടിക്ക് 85 രൂപ கட்டி ரசீட் போட்டு 2 கிலோமீட்டர் போகும். சரி. அங்கே போட்டு தலைக்கு 300 ரூபாய் கட்டி டிபார்ட்மெண்ட் வைக்கல கூட்டம். 3.5 மணி நேரம் சஃபாரி இருக்கு. 3.5 മണിക്കൂർ. 3.5 മണിക്കൂറിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്? 3.5 മണിക്കൂർ 2 ഡാം പോകും. പറമ്പിക്കുളം ഡാം, തൂനക്കടവ് ഡാം, പിന്നെ ഏഷ്യയിൽ വലിയ തേക്കുമരം ഉണ്ട്, കന്നിമരം ടീക്ക്, 2 വ്യൂ പോയിന്റ് ഉണ്ട്. എല്ലാം കറക്റ്റ് കഴിഞ്ഞ് 3.5 മണിക്കൂറാവും. 3.5 മണിക്കൂറോ? ഓക്കെ. വാട്ടർഫോൾസ് അങ്ങനെ ഒന്നും ഉണ്ട് അതിനുള്ളിൽ? അതൊന്നും ഇല്ല. ഡാം ഉണ്ട്. ഓക്കെ. അത് ആ സ്ഥലത്തേക്ക് ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ പോകാൻ. ഓക്കെ. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങളെ ചേർപ്പ്. അതല്ല, ഒരാൾക്ക് 300 രൂപയെന്ന് പറഞ്ഞാൽ. ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് തന്നെ വീണ്ടും പോയാണ്. അതായത് ഇവിടുത്തെ സഫാരിയുടെ ഡീറ്റെയിൽസ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. അതായത് 2 ഇതാണുള്ളത്. അതായത് തമിഴ്നാട്ടിലത്തെ സഫാരി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 1.5 മണിക്കൂറത്തെ സഫാരിയാണ്. അതിൽ നമുക്ക് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിനുള്ളിൽ കൂടിയുള്ള ജസ്റ്റ് സഫാരി. പിന്നെ അവസാനം നമുക്കൊരു ആനക്കുട്ടിയിൽ ഓടുന്ന ഒരു സ്ഥലത്തുണ്ടാവും. അവിടെ കുറേ ആനകളുണ്ട്. അപ്പോൾ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നതും കാര്യങ്ങളുണ്ട്. മുമ്പ് സഫാരി ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ കോവിഡിന് ശേഷം ഇതുവരെയായിട്ട് ഗവൺമെൻറ് ഓർഡേഴ്സ് ഒന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആനയുടെ സഫാരി നമുക്ക് നടക്കില്ല. ജസ്റ്റ് പോയി ദൂരത്ത് നിന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക്, അതായത് കേരള സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2 ഡാം കാണാനുണ്ട്. അതുപോലെ 2 വ്യൂ പോയിൻ്റ് ഉണ്ട്. അതുപോലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു തേക്കിൻ്റെ തടി, അതായത് മരം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം നമുക്ക് ആ ഒരു സഫാരി ഉണ്ട്. അതിന് പെർ ഹെഡിന് അവർ പറയുന്നത് 300 റുപ്പീസാണ്. തമിഴ്നാട്ടിലത്തേന് നമുക്ക് പെർ ഹെഡിന് 250 റുപ്പീസാണ്. ഇത് 2 വാനിലാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ജീപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 8 പേർക്കുള്ള ജീപ്പിന് 3000 രൂപയാണ് ചാർജ്. അപ്പോൾ നിങ്ങളെ ഇതിപ്പം ലേറ്റസ്റ്റ് ഇന്നത്തേക്കുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ അതേമാതിരി സ്റ്റേക്ക് വരുന്നവരാണെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ബുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരിക. അപ്പോൾ റൂമും കോട്ടേജും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയും കിട്ടും. അതേമാതിരി കേരള സൈഡിൽ നോക്കി കഴിഞ്ഞാൽ കേരള സൈഡിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 9:30 മണിയായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വീണ്ടും ആ പഴയ ടോപ്പ് സ്ലിപ്പിൻ്റെ ആ സ്ഥലത്തേക്ക് വീണ്ടും പോകണം. തമിഴ്നാടിൻ്റെ ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്യണം. ഒരു 9:45 അവർ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് വാനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാൻ. ഇതാണ് ഇവിടെ 2 വാൻ അവൈലബിൾ ആണ്. അതേപോലെ ജീപ്പ് സഫാരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ജീപ്പ്. രണ്ടും എല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ജീപ്പിൽ എനിക്കൊന്ന് കുറച്ചും കൂടെ നല്ലൊരു വ്യൂ കിട്ടും തോന്നുന്നു. അടിപൊളി. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി ഇതാണ്. അതിൽ ഓൾറെഡി ഇപ്പോൾ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതൊരു അടിപൊളി വ്യൂ വേണ്ടി പോകുന്നത് കണ്ടോ. മാൻകൂട്ടം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ആ മലേൻ്റെ മുകളിൽ കാണുന്നുണ്ടോ മനസ്സിലാകുന്നില്ല. ഞാൻ വണ്ടിക്ക് പോകുന്നുണ്ടോ. പുല്ല് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ നിന്ന് അത്ര അങ്ങനെ കാണുന്നില്ല. അപ്പം ആൾക്കാരെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഓടി പോകാന്നത്. അപ്പം നമ്മൾ വാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം 10 മണിക്കായിരുന്നു പറഞ്ഞത്. അപ്പോൾ 10:20 ഇറ്റ്സ് ഓക്കെ. ഒരു പന്നികളുടെ ഒരു കൂട്ടം ഇങ്ങനെ പോകുന്നുണ്ടോ. അതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാൻ കൂട്ടം കണ്ടോ. ഇതെല്ലാം പെൺമാനിന്റെ കൂട്ടാണ് കേട്ടോ. അതിൽ കലമാനും ഉണ്ട്, ഒരു കലമാനുണ്ട്. ബാക്കിയെല്ലാം പെൺമാനാണല്ല. അപ്പൊ നമ്മൾ സ്റ്റേ ചെയ്യണ്ട. നമ്മളിപ്പം
രാത്രി സ്റ്റേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം നമുക്ക് അടുത്ത് കാണാൻ പറ്റും. അപ്പോൾ സ്റ്റേ എന്തായാലും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. അയ്യോ ഇയാൾ മിസ് ചെയ്തോ. ഇതാണ് മൂങ്ങിൽ അരച്ചത്, അതായത് ഇവർ പറയുന്ന ബാംബു റൈസ്, നമ്മുടെ മുളയരി ഉണ്ടാ. ഇത് 40 വർഷത്തിലൊരിക്കൽ മാത്രമേ ഇങ്ങനെ പൂക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു മുള 40 വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇപ്പം പൂത്തിട്ടുണ്ട്. ആനക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ് കേട്ടോ. നമ്മൾ വയനാടുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുളയരിയുടെ പായസമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുടിച്ചു നോക്കിയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റുള്ള ഒരു സാധനമാണ്. നാച്ചുറലായിട്ട് നമുക്ക് അവിടെ ഒരു ആനേനെ കാണുന്നുണ്ടോ. ട്രെയിന് വേർത്തായിട്ട് അതിൻ്റെ ഫുഡും കഴിച്ചിട്ട് ഒരു ഇതുമില്ലാണ്ട്. അടിപൊളി. ഇത് കാട്ടാനയാണ്. ഇത്ര അടുത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ അടുത്ത് കാണാം. പിന്നെ ഇതിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് തമിഴ്നാട് ഫോറസ്റ്റ് ടോപ്സ്ലിപ്പിൻ്റെ കീഴിലുള്ള ആന വളർത്ത് കേന്ദ്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 23ഓളം ആനകൾ ഇവിടെ ഉണ്ട്. ആനകൾക്ക് വേണ്ടിയിട്ടുള്ള അതായത് ഇത് ചങ്ങലയെല്ലാം കണ്ടോ. ആനകളെ രാത്രി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. മറ്റുള്ള സമയങ്ങളിൽ ജസ്റ്റ് നമ്മൾ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കാണുന്ന പോലുള്ള ആനക്കുട്ടിലല്ല, ഇതിങ്ങനെ തുറന്നു വിട്ടിട്ടുള്ളത്. ആ സ്ഥലങ്ങളിൽ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ആനയുണ്ട്, ആ സൈഡിലൊരു ആനയുണ്ട്. ഏകദേശം 23ഓളം ആനകളെ നമുക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പകൽ സമയങ്ങളിലെല്ലാം ഇത് ഇങ്ങനെ അതിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിനിങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ടാവില്ലേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ മയിലുകളൊക്കെ കാണാൻ പറ്റും. കണ്ട എന്താ അടിപൊളി. എങ്ങനെ പെരിയ മീനാ ഇത് சின்னது. ஓகே என்னென்ன மீன் இருக்கும்? ஜிலேபி இப்பதான் கொண்டு விட்டுக்கறாங்க, இல்லன்னா இதுல மீன் இருக்காதா? தண்ணி இருக்காது. இது பிடிச்சி நீங்க என்ன பண்ணுவீங்க? குழம்பு வச்சிருவீங்களா? சரி சரி. தட்டு வச்சு தட்டுல விழுந்தது இது. ஓகே ஓகே. தூண்டிலனா கொஞ்சம் பெருசா இது தட்டு வச்சு பிடிக்கிறது. என்ன இது எற கொடுக்குறீங்க? இது களி, இது புழு, மண்புழு தூண்டி போடுறதுக்கு. இது களி வச்சு தட்டுல வச்சு பிடிப்பீங்க. ഓക്കെ. അപ്പോൾ ഈ ഒരു ആന വളർത്തു കേന്ദ്രത്തിൻ്റെ ഇതിന് തൊട്ട് ബാക്കിലായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസികളുടെ ചെറിയൊരു കോളനിയാണ്. ആ സൈഡ് ഫുള്ളായിട്ട് കോളനിയാണ്. അപ്പോൾ അവർക്ക് വരാനും പോകാനുള്ള യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയും ഇവിടെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇത്ര നാച്ചുറലായിട്ടുള്ള സ്ഥലമാണല്ലേ. ഒരു ബേസിക് ആവശ്യത്തിന് എന്തെങ്കിലും ഒരു കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ആശുപത്രി ആവശ്യങ്ങൾക്കെല്ലാം ഉണ്ടെങ്കിൽ ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ട ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഈ ഒരു എന്താ പറയുക ആനത്താവളത്തിലാണ് ഉള്ളത്. ഇവിടെയാണ്. പിന്നെ ഇത് ഏകദേശം 23ലും കൂടുതൽ ആനകൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ എത്തിയ സമയത്ത് ഒരു ആന പോലും ഇല്ല. നമുക്കെന്താ പറയുക, വരുത്തിൽ നമുക്ക് മനസ്സിലായി കാട്ടുമൃഗങ്ങളെ നമ്മൾ കാണൽ പറയുന്നത് നമ്മളൊരു ഭാഗ്യം തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്നാലും ഒരു ആനത്താവളത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സമയത്ത് വരുന്ന സമയത്ത് അതിനെങ്ങനെ വിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 1-2 ആനകളെ എങ്കിലും ഇവിടെ വെച്ചിട്ട് അവർക്ക് അതിനുള്ള ഫുഡ് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പം നമ്മളെ ഈ കൂട്ടിയിട്ട് വരുന്നത് നമുക്ക് എന്തെങ്കിലും കാണാനില്ല എന്തെങ്കിലും വേണ്ടേ. സാധാരണ വെച്ചാൽ ഇവിടെ ആന സഫാരി ഉണ്ടാവുന്നതാണ്. ഇപ്പം കോവിഡിന് ശേഷം ഇവിടെ ആന സഫാരിയും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇവിടെ വരുന്ന നമുക്ക് ഒരാൾക്ക് 250 കൊടുത്തിട്ട് നമ്മൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംപ്ലി ഒന്നും കണ്ടിട്ടാന്ന് തന്നെ പറയാം. ഈ ലാസ്റ്റിൽ വരുന്ന പോർഷനിൽ മാത്രം നമ്മൾ പിന്നെ ആനേനെ കണ്ടു. പിന്നെ അതിൻ്റെ കാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ മാനിനെ കണ്ടു. പിന്നെ വേറെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടത് കുറേ തേക്ക് മരങ്ങൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു 250 രൂപ കൊടുത്തിട്ട് വന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലി നത്തിങ്, അത്രേ പറയാനുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 2 മണിക്ക് അവരുടെ ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട്. അതിന് വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ ആനകളെ കാണാൻ പറ്റും. ഒരു 5 മണിക്ക് ശേഷമൊക്കെയാണ് ഇവിടെ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ 2 മണിക്ക് വരുന്ന ട്രിപ്പ് നമ്മൾ എന്തായാലും ഒരു 2:30-3 മണിക്കുള്ളിൽ തന്നെ നമ്മളിവിടെ എത്തും. ആ സമയത്ത് വന്നാലും നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ ഈ ഒരു ട്രിപ്പ് എനിക്ക് എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യാനൊന്നുമില്ല. പക്ഷേ രാവിലത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മൾ ഏർലി മോർണിംഗിന് വന്നു കഴിഞ്ഞാൽ വേറെ മൃഗങ്ങളെ കാണാൻ പറ്റുമായിരിക്കും, അതേമാതിരി ആനയൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു ആനത്താവളം ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട്, ഇവിടെ ഓൾറെഡി ഉള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ആനയെ അല്ലെങ്കിൽ 2 ആനയെങ്കിലും കാണുന്ന രീതിയിൽ ഒരു 2 ആനകളെ ഇവിടെ നിർത്തിയിട്ട് അതിനുള്ള ഭക്ഷണം ഇവിടെ തന്നെ കൊടുക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കാനും എല്ലാം വരുന്നവർക്കും ഒരു അറ്റ്ലീസ്റ്റ് കണ്ട ഒരു എക്സ്പീരിയൻസ് നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ. അപ്പോൾ ഞാൻ ഇതിലൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ആരും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. എല്ലാവരും വരുന്നവർക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ തേക്ക് മരം കാണാൻ വേണ്ടിയിട്ടാണോ ഇവിടത്തേക്ക് വരുന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ ഈ ഒരു നാച്ചുറൽ ബ്യൂട്ടി നമുക്കൊന്ന് ആസ്വദിക്കാം. താഴെ ചെറിയൊരു അരുവിയുണ്ട്, അതൊക്കെ ഒന്ന് കാണാമെന്നല്ലാതെ. പക്ഷെ അത് ആ ഒരു 250 രൂപയ്ക്ക് അത് വർത്താണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നില്ല. അപ്പോൾ ഞാനിത് സജസ്റ്റ് ചെയ്യുന്നില്ല. രാവിലത്തെ ട്രിപ്പ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് ഇതേമാതിരി നമ്മൾ ഇത് ട്രീ ഹൗസും കാര്യങ്ങളൊക്കെ കണ്ടില്ല. അപ്പോൾ അവിടെ നമുക്കൊരു സ്റ്റേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി രാവിലെ 7 മണിക്കത്തെ ട്രിപ്പ് ഉറപ്പായിട്ടും വന്നിട്ട് നമുക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ഉറപ്പായിട്ടും നമുക്കത് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ട എല്ലാവർക്കും വലിയൊരു താങ്ക്സ് ഉണ്ട്. ഈ ചാനലത്തെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.